നമസ്കാരം. എത്രാമത്തെ വയസ്സ് തൊട്ടാണ് ഇങ്ങനെ ഒരു ക്രിയേറ്റിവിറ്റി തുടങ്ങിയത്? ഒരു 20-22 വയസ്സിലൊക്കെ ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നു. ഞാനൊരു വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഞങ്ങൾ ഈ സ്വർണ്ണപ്പണിയൊക്കെ ചെയ്യുന്നു, ഇതിൽ വരുന്നതാണ്. അങ്ങനെയാണ് ഒരു 22 വയസ്സിലൊക്കെ ഞാൻ ഈ സ്വർണ്ണപ്പണിയിലോട്ട് വന്നത്. എല്ലാ ആഭരണങ്ങളും ചെയ്യും. ചിത്രയിരുന്നാൾ മഹാരാജാവിൻ്റെ മുഖം വെച്ചിട്ടാണ് അത് വാച്ച് ഞാൻ ചെയ്തത്. അത് വന്നിട്ട് എൻ്റെ അപ്പൂപ്പൻ വന്നിട്ട് കൊട്ടാരത്തിലൊക്കെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മയ്ക്ക് പെൻഷനൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ അമ്മൂമ്മ എന്നെയും വിളിച്ചിട്ടാണ് നമ്മുടെ കിഴക്കിക്കോട്ടയിൽ അവിടെയുള്ള ഒരു ഓഫീസിൽ പോയിട്ടാണ് ഈ പെൻഷനൊക്കെ മേടിക്കുന്നത്. അപ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകുന്നു അമ്മൂമ്മ കൂടെ. അപ്പോൾ ചിത്രയിരുന്നാൾ മഹാരാജാവിൻ്റെ കഥയൊക്കെ കൊട്ടാരത്തിനെക്കുറിച്ചും മഹാരാജാവിനെ കുറിച്ചുമൊക്കെ കഥ പറയും. പിന്നെ ആറാട്ടിന് അന്ന് നമ്മുടെ ഒരു ഇങ്ങനെയുള്ള ഘോഷയാത്രയൊന്നും ആറാട്ട് കാണിക്കുക, അന്ന് കുതിരയും ആനയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മളെ കൊണ്ടുപോകുമ്പോൾ രാജാവിനെ രാജാവിനെ കാണിച്ചു. ആ പച്ച മുത്തുമാല ഇട്ടിരിക്കുന്നതാണ് ചിത്രയിരുന്നാൾ മഹാരാജാവെന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മയും അമ്മയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ കാലമൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ വരുന്ന സമയത്താണ് ഒരു റിസ്റ്റ് വാച്ച് ചെയ്തായിരുന്നു. ചെയ്തിട്ട് അതിൽ മഹാരാജാവിൻ്റെ മുഖം ഇങ്ങനെ എംബോസ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ കെട്ടത്തക്ക രീതിയിലൊരു വാച്ച് ചെയ്തു. അത് പത്രങ്ങളിലും അന്ന് ദ വീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാഗസീൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ഫോട്ടോയും ഈ വാച്ചിനെ കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ വന്നായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് കൊട്ടാരത്തിൽ മഹാറാണിക്ക് കാണുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ചേട്ടനുണ്ട്, സഹോദര തുല്യനായ എൻ്റെ ഒരു ചേട്ടനുണ്ട്, ശേഖർ എന്നാണ് പേര്. പുള്ളിക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് കംപ്ലീറ്റ്. പുള്ളിയാണ് എനിക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്നത്. ആ ചേട്ടൻ എനിക്കെന്തെങ്കിലും ഒരു വർക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ടൂൾസുകളായാലും ശരി, അതിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്ത് ആ ചേട്ടനുമായിട്ട് ഞങ്ങൾ കൊട്ടാരത്തിൽ പോയി മഹാറാണിക്ക് അതങ്ങ് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചിത്രയിരുന്നാൾ മഹാരാജാവിന് വാച്ചിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടെന്ന് ഞാൻ പിന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അവർക്ക് തന്നെ ഞാൻ കൊടുത്തു. അവർ 3 സ്വർണത്തിലെ പേന എനിക്ക് കാർത്തിക തിരുനാൾ തമ്പുരാട്ടി എനിക്ക് സമ്മാനമായിട്ട് തരികയൊക്കെ ചെയ്തു. ഇതാണ് കൊട്ടാരവുമായിട്ടുള്ള ബന്ധം. അത് ഇന്നും ഞാൻ തുടർന്ന് പോകുന്നുണ്ട്. ഇന്നും അശ്വതി തിരുനാൾ തമ്പുരാട്ടിയെ ഞാൻ കാണാൻ പോകും. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തമ്പുരാട്ടിയെ കൊണ്ടുവന്ന് കാണിക്കും. തമ്പുരാട്ടി എനിക്ക് അനുഗ്രഹം തരും. പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്ക് കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ വിസ്മയം എന്നൊരു മോതിരം പണിതുന്ന കഥയുണ്ട്, അത് കൊടുക്കാൻ സാധിച്ചു? കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സുരേഷ് ഗോപി സാറിനെ ഞാൻ ഒരിക്കൽ പോയി കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സാറ് തിരക്കിലായി. ഇനിയും സുരേഷ് ഗോപി സാറും നമ്മുടെ മേജർ രവി സാറൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ആ മോതിരം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ക്രിയേറ്റിവിറ്റി എന്താണ്? അത് വന്നിട്ട് എൻ്റെ ഹിമാലയം യാത്രയിലാണ് ഇന്ത്യൻ വിസ്മയം എന്ന് പറയുന്ന ഒരു മോതിരം ഒരു സംഭവം എൻ്റെ ഉള്ളിൽ വരുന്നത്. അതായത് ഞാൻ ബദരീനാഥൊക്കെ പോകുന്ന സമയത്ത് നേപ്പാൾ ആ സൈഡ് ആ ബോർഡറിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോഴത്തേക്കും ഞാനൊരു പട്ടാളക്കാരനെ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചു. അദ്ദേഹം ഒരുപാട് നേരം ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലാക്കിയത് നമ്മളിന്നും നമ്മുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് നമ്മൾ കിടന്ന് ഉറങ്ങുന്നെങ്കിൽ അത് അവർ ഈ ബോർഡറിൽ ഇത്രയും അന്ന് ഭയങ്കര തണുപ്പാണ് ആ ബോർഡറിൽ അവരിങ്ങനെ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് ആണ് അവർ കഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു ഒരു ഫീലിങ്ങൊക്കെ എനിക്കുണ്ടായി. അപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സിലും തോന്നിയിട്ടുണ്ട് എനിക്കും എന്തെങ്കിലുമൊക്കെ ഒരു ക്രിയേഷൻ നടത്തണം. അപ്പോഴാണ് കീർത്തി ചക്ര സിനിമ വരുന്നത് മേജർ രവി സാറിൻ്റെ. മേജർ രവി സാറൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു ക്യാൻവാസിൽ അതും ഇന്ത്യയെക്കുറിച്ചിട്ടുള്ളൊരു കഥയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ തൊഴിലിൽ നിന്നും ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യൻ വിസ്മയം എന്ന് പറയുന്നൊരു മോതിരം, ഇന്ത്യ എന്ന് പറയുന്ന 5 അക്ഷരം, അപ്പോൾ 5 വളയങ്ങൾ വരണം, പിന്നെ ഇന്ത്യയുടെ ഭൂപടം, അശോകചക്രം, ഇന്ത്യയുടെ ദേശീയ ഗാനം, ഇന്ത്യയുടെ ദേശീയ പക്ഷി, ദേശീയ മൃഗം, ദേശീയ വൃക്ഷം, ഇതെല്ലാം അതിനകത്ത് ആലേഖനം ചെയ്തിട്ടാണ് ആ മോതിരം ചെയ്തത്.
ഈ മോതിരം ചെയ്തപ്പോൾ താങ്കൾ ആരും തിരിച്ചറിഞ്ഞില്ല, മാധ്യമങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. പക്ഷെ ചെന്നൈയിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നൊരു കഥയുണ്ട്. ആ കഥ, അതായത് ഇന്ത്യൻ വിസ്മയം ചെയ്തപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ചാനൽ കാണിക്കുമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ആരും നോക്കിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു കോള് വന്നായിരുന്നു. ഒരു വേദ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ആളാണ് വിളിച്ചത് തമിഴിൽ. ഹലോ രാജഗോപാലാണ്, ചെന്നൈയിൽ നിന്ന് കൂപ്പറേ, വേദ സുബ്രഹ്മണ്യം പേര്. ഉങ്ങളുടെ ഇന്ത്യൻ വിസ്മയം അത് ഇറങ്ങി നാ പാത്തേ, ரொம்ப நல்லா இருக்கு. ഭാരതത്തോടെ ഇവളത് നട്പിരം ഇരിക്കക്കൂടിയ ഒരാൾക്ക് തന്നെ ഇതെല്ലാം ഇപ്പം പണ മുടിയോ എന്ന് പറഞ്ഞിട്ട് തമിഴിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അപ്പം ഇത് മീഡിയയിലൊന്നും വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മീഡിയയിലൊക്കെ വരാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരും ഇല്ല. അതെന്തോ അദ്ദേഹത്തിന് ഒരു സ്ട്രൈക്ക് ചെയ്തു. അദ്ദേഹം അപ്പം തന്നെ എനിക്കും എൻ്റെ ചേട്ടൻ്റെ മകനും ആയിട്ട് ചെന്നൈ പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തു തന്നു. ഞങ്ങളവിടെ പോയി രണ്ട് മൂന്ന് ദിവസം അവിടെ താമസിച്ചു. അടുത്ത ദിവസം ഒരു പ്രസ് മീറ്റിംഗ് തന്നെ അറേഞ്ച് ചെയ്തു. ഒരുപാട് ചാനൽസൊക്കെ വന്നു, വളരെ വളരെ സന്തോഷമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജയൊക്കെ എനിക്ക് വേണ്ടിയിട്ട് പൂജയൊക്കെ ചെയ്തു. അങ്ങനൊരു വലിയൊരു അനുഗ്രഹം കിട്ടിയായിരുന്നു. മലയാള സിനിമ ഇതിഹാസം എന്ന് ലാലേട്ടൻ, ലാലേട്ടനും ഒടിയൻ എന്നൊരു മോതിരം കൊടുത്തു. ആ മോതിരം കൂടെ സമ്മാനിച്ചപ്പോൾ ലാലേട്ടൻ്റെ സൈഡിൽ നിന്നൊരു എന്താണ് സന്തോഷം? ലാലേട്ടൻ ഇത്തരം ക്രിയേഷനൊക്കെ ലാലേട്ടന് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ലാലേട്ടനെ ഒടിയൻ മോതിരം ചെയ്തത് തന്നെ വന്നിട്ട് ലാലേട്ടനെ അടുത്ത് കാണുക എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്കും ആഗ്രഹമായിരുന്നു ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആണ് ഈ ഒടിയൻ മോതിരം ചെയ്യുന്നത്. പിന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടനെ അറിയിച്ചു. അങ്ങനെ പാലക്കാട് ഷൂട്ട് നടക്കുകയാണ്, അങ്ങോട്ട് എന്നെ വിളിച്ചായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്തുക്കളായിട്ട് അങ്ങോട്ട് പോയി ലാലേട്ടനെ കണ്ട് അത് കൊടുത്തായിരുന്നു. പിന്നെ അതിനുശേഷം ലാലേട്ടനുമായിട്ടുള്ള ഒരു ചെറിയൊരു ലിങ്ക് വന്നു. അപ്പോൾ ലാലേട്ടന് ജപമാലയൊക്കെ ഞാൻ രണ്ട് മൂന്ന് ജപമാലയൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കോവിഡിൻ്റെ സമയങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ലാലേട്ടനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ആദ്യ യോഗി എന്ന് പറഞ്ഞിട്ടൊരു ലോക്കറ്റ് ഞാൻ ചെയ്തായിരുന്നു. പഞ്ചഭൂതങ്ങളുടെ മധ്യത്തിൽ മഹാദേവൻ ധ്യാനത്തിലിരിക്കുന്നതായിട്ടാണ് ആ ഒരു സങ്കല്പം വന്നത്. അതിങ്ങനെ ഒരു ബോൾ പോലെയാണ് ചെയ്തിരുന്നത്. അതിങ്ങനെ തുറക്കുമ്പോഴത്തേക്കും പഞ്ചഭൂതങ്ങളുടെ മധ്യത്തിൽ മഹാദേവൻ ഇങ്ങനെ ധ്യാനത്തിലിരിക്കുന്നതായിട്ടൊരു ഇത് ചെയ്തു. അതിനകത്ത് ഓംകാരവും പിന്നെ ഡമരുകം അങ്ങനെയുള്ള എല്ലാ കാര്യം എല്ലാ ഒരു ശിവനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകുന്ന സിമ്പിൾസ് എല്ലാം വെച്ചിട്ട് ഒരു ലോക്കറ്റ് ചെയ്തു ലാലേട്ടന് കൊടുത്തു. എന്താ കൊടുത്തായിരുന്നു, ലാലേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ട്വൽത്ത് മാൻ എന്ന് പറഞ്ഞ സിനിമയിൽ ലാലേട്ടൻ അത് ഇട്ടായിരുന്നു കംപ്ലീറ്റ് സീനും ചെയ്തത്. ഫുട്ബോൾ ഇതിഹാസം മെസ്സിക്ക് വേണ്ടി താങ്കൾ മോതിരം നിർമ്മിച്ചിട്ടുണ്ട്, അത് എന്ത് ക്രിയേറ്റിവിറ്റിയാണ് അതിൽ ഉൾപ്പെടുത്തിക്കുന്നത് മോതിരത്തിൽ? അത് ഞാൻ ഈ നമ്മുടെ ഇപ്പോഴത്തെ വേൾഡ് കപ്പ് ഫുട്ബോൾ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഫുട്ബോളായിട്ട് കൂടുതൽ അടുക്കുന്നത്. അപ്പോൾ പല കവലകളിലും ഇങ്ങനെ മെസ്സിയുടെ വലിയ പോസ്റ്ററും വലിയ കട്ടൗട്ടുകളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഫൈനലിൽ കണ്ടപ്പോഴത്തേക്കും ഞാനിങ്ങനെ നമ്മുടെ ശാസ്തമംഗലം അവിടെ വെച്ചിട്ടാണ്, ആ സ്ക്വയറിൽ വെച്ചിട്ടാണ്, അവിടെ വലിയ ടി വിയൊക്കെ വെച്ചിട്ടാണ് ഇത് പ്രദർശിപ്പിച്ചത്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഞാനത് കണ്ടായിരുന്നു. കണ്ടപ്പോഴത്തേക്കും കുട്ടികളും ആൾക്കാരുടെ ആവേശമൊക്കെ കണ്ടപ്പോഴത്തേക്കും നമുക്കും ഒരു ആവേശം തോന്നി. പിന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ മെസ്സിയെയും മെസ്സിയുടെ കുടുംബത്തിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്കൊരു വ്യക്തിയോട് തോന്നുന്ന ഒരു ഇഷ്ടം, അതൊരു കലാരൂപമായിട്ട് മാറിയതാണ് മെസ്സിക്ക് ചെയ്ത മോതിരം. ഈ മോതിരമല്ലാതെ വേറെ എന്ത് കലയാണ് താങ്കൾക്കുള്ളത്? പണ്ടൊക്കെ ഞാൻ വരയ്ക്കുമായിരുന്നു. ഓരോ സമയത്തും ഓരോരോ രീതികൾ ഇങ്ങനെ വരും, അങ്ങനെ പോകും. താങ്കളുടെ കുടുംബം? കുടുംബം ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, അമ്മയുണ്ടായിരുന്നു. അമ്മ 3 വർഷം മുമ്പ് അമ്മ സമാധിയായി. അതിനുശേഷം ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്. എത്ര നാളുണ്ടാവും എന്ന് എനിക്കറിയില്ല. ഗുരുവായൂരപ്പന് ഒരു കിരീടവും ഓടത്തുലും സ്വർണത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു സഹോദര തുല്യനായ ഒരു ചേട്ടനുണ്ട്, ഭയങ്കര കൃഷ്ണഭക്തരാണ് അവരൊക്കെ. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്തൊരു കിരീടം ചെയ്യണമെന്നിങ്ങനെ പറഞ്ഞിരുന്നു. അത് കേട്ട അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ കിരീടം ഇങ്ങനെ ഡിസൈൻ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കിരീടം ചെയ്തു. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും ഒരു മഹാഭാഗ്യം എന്ന് പറയുന്നത്
ഞാൻ ചെയ്ത കിരീടം ഭഗവാന് ചാർത്തി ദീപാരാധന തൊഴാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയായിരുന്നു. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സമ്മാനവും ഭാഗ്യവും എല്ലാം. പിന്നെ ഈ കിരീടത്തിൻ്റെ അളവെടുക്കുന്നത് ഞാൻ ഭഗവാനെ ഇങ്ങനെ നോക്കി നിന്നിട്ടാണ് ഭഗവാൻ്റെ അളവെടുക്കുന്നത്. നമ്മുടെ തന്ത്രി പറഞ്ഞായിരുന്നു വളരെ കറക്റ്റായിരുന്നു അളവ് എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്ന്. ഈ മോതിരം നിർമ്മിക്കുന്നത് സ്വർണത്തിലാണോ എന്ത് ലോഹമാണ് ഉപയോഗിക്കുന്നത്? സ്വർണവും വെള്ളിയുമായിട്ടാണ് ചെയ്യുന്നത്. ചിലത് സ്വർണത്തിൽ ചെയ്യും, ചിലത് വന്നിട്ട് വെള്ളിയിൽ ചെയ്യും. ഓരോരുത്തർക്ക് അവരവരുടെ ആവശ്യങ്ങൾ അനുസരിച്ചിട്ട് അതുപോലെ ചെയ്തു കൊടുക്കും. എന്തവനെ ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന മാനസികാവസ്ഥ ചെയ്ത് തീരുമ്പോൾ വളരെ സന്തോഷമായിരിക്കും. ആരെങ്കിലും ഒരാൾ കൊള്ളാമെന്ന് പറയുമ്പോഴോ കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം, അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ തിരുപ്പതി ബാലാജിയുടെ മുഖം വെച്ചിട്ട് ഒരു മോതിരം ചെയ്തായിരുന്നു, മോതിരം ലോക്കറ്റ്. അത് വന്നിട്ട് ലാൽ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സനൽകുമാർ സാറിന് വേണ്ടിയിട്ടാണ്. സനൽകുമാർ സാർ എനിക്കൊരുപാട് വർക്കൊക്കെ തരും, എന്നിട്ട് പറയും രാജഗോപാൽ എനിക്കൊരു പുതിയതായിട്ട് രാജഗോപാലിൻ്റെ ഐഡിയയിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെയാണ് ഒരിക്കൽ പറഞ്ഞു രാജഗോപാൽ എനിക്ക് തിരുപ്പതി ബാലാജിയുടെ ഒരു എന്തെങ്കിലും ഒരെണ്ണം ചെയ്യണമെന്ന്. അങ്ങനെയാണ് തിരുപ്പതി ബാലാജിയെ വെച്ചിട്ട് ഒരു മോതിരം ചെയ്തായിരുന്നു. അത് ബാലാജിയുടെ മോഹം എങ്ങനെയാണ് മോതിരത്തിൽ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും തിരുപ്പതി ബാലാജിയുടെ രൂപം മോഹമൊക്കെ ഇങ്ങനെ വരുന്നതായിട്ടാണ് അത് ചെയ്തത്. അത് കണ്ടിട്ട് എനിക്ക് അതിൻ്റെ ലോക്കറ്റൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മണിയമ്പുള്ള രാജു സാറിന് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് തിരുപ്പതി ബാലാജിയുടെ ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് തിരുപ്പതിയിലുള്ളവർ എനിക്ക് അതാണത് അവരെല്ലാവരും കൂടെ എനിക്ക് ഒരു ആദരവൊക്കെ തന്നായിരുന്നു.